ഹായ്, അഞ്ജലിന്റെ ഫാഷൻസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ നോക്കിയിരുന്നത് GS2700 ബ്രദർ മെഷീന്റെ ഫസ്റ്റ് 14 സ്റ്റിച്ചസ്, അതായത് ബേസിക് സ്റ്റിച്ചസ് ആണ് നമ്മൾ നോക്കിയത്. ഇന്നിപ്പോ നമ്മൾ നോക്കാൻ പോകുന്നത് സ്പെഷ്യൽ സ്റ്റിച്ചസ്, അതായത് 15th മുതൽ 27th വരെയുള്ള സ്റ്റിച്ചസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ സ്പെഷ്യൽ സ്റ്റിച്ചസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഈ മേളിലത്തെ ആദ്യത്തെ വീല് SS-ലായിരിക്കണം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇത് SS സെന്ററിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ഈ 15th മുതൽ 27 വരെയുള്ള നമ്പേഴ്സ് ആണ് നമ്മൾ സ്പെഷ്യൽ സ്റ്റിച്ചസിന് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അത് ചൂസ് ചെയ്യുമ്പോൾ ഈ വീൽ ഒരിക്കലും നമുക്ക് ഈ ഒരു 14 അല്ലെങ്കിൽ 27th നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല, തിരിച്ച് റൊട്ടേറ്റ് ചെയ്യണം. ഇപ്പൊ നമുക്ക് 15th അല്ലെങ്കിൽ 16th ആണ് ചൂസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മളത് തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആദ്യം 15th തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ SS ആണെങ്കിൽ മാത്രമേ ഈ SS-ലുള്ള ലിസ്റ്റുകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് മുകളിലുള്ളതായിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഞാൻ മുകളിൽ SS സെറ്റ് ചെയ്തിട്ടുണ്ട്, താഴെ അതുപോലെ തന്നെ 15th നേരെയാണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് ഈ ഒരു സ്റ്റിച്ചാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. ഇത് നോർമൽ സ്റ്റിച്ചിന്റെ തന്നെ 3 ലൈൻസ് ഒന്നിച്ചിട്ടാകും എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. സ്പെഷ്യൽ സ്റ്റിച്ച് നമ്പർ 15 ആണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്പർ 15. അതായത് നമ്മുടെ സിംഗിൾ ലൈനിന് പകരം ഒരു 3 ലൈൻസ് ഉണ്ട്. ഇത് അതുകൊണ്ടാണ് ഈ തിക്കായിട്ട് കാണുന്നത്. പിന്നെ സ്പെഷ്യൽ സ്റ്റിച്ചസ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് എംബ്രോയിഡറി ലൈൻസ് ആണ്. ഇപ്പൊ ആ ഒരു എംബ്രോയിഡറി ലൈൻസ് ചെയ്യുമ്പോൾ ഒരു ലൈൻ ചെയ്തതിനു ശേഷം മേ ബി നമുക്ക് ഒരു 1/2 ഇഞ്ച് കഴിഞ്ഞിട്ടാവും നമ്മൾ അടുത്ത ലൈൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു അലൈൻമെന്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 1/4 ഇഞ്ച്, 1/2 ഇഞ്ച്, 1 ഇഞ്ച് ഇങ്ങനെ ലൈൻസ് ഇട്ട് തന്നിട്ടുണ്ട്. ഇതനുസരിച്ചിട്ട് നമുക്ക് ഓരോ ലൈൻസും സ്റ്റിച്ച് ചെയ്ത് പോകാവുന്നതാണ്. നമുക്കപ്പോൾ സ്പെഷ്യൽ സ്റ്റിച്ചസ് 1 by 1 ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. 15, 16, 17, 18, 19 വരെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 20 ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഞാൻ ഈ ഒരു മാർജിനിൽ കാണുന്ന ആ ഒരു ലൈനാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഈ ഫൂട്ടിന്റെ എൻഡാണ് ഞാൻ മാർജിനായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്ക് കൂടുതൽ ഡിസ്റ്റൻസ് വേണമെങ്കിൽ ഇപ്പുറത്തുള്ള ഈ 1/2 ഇഞ്ച്, 1 ഇഞ്ച് ഈ ലൈൻസ് ഒക്കെ അലൈൻമെന്റിന് കറക്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. 20 ആണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ 21 ആണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന 27th ലാസ്റ്റ് സ്റ്റിച്ച് ആണിത്. ഇതാണ് 15th മുതൽ 27th വരെയുള്ള സ്റ്റിച്ചസ്. ഇത് ഞാൻ ഫുള്ളായിട്ടും ഒരു ചേഞ്ചസും ഇല്ലാതാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അതായത് മെഷീന്റെ മുകളിലത്തെ സെറ്റിങ്സ് SS-ലേക്ക് ഇട്ടു. ഇത് എല്ലാത്തിലും 5th തന്നെ ഇട്ടിരിക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് സെറ്റിങ്സ് ചേഞ്ച് ചെയ്തൊന്ന് 3-ലിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആവശ്യാനുസരണം ചെറിയ ലൈൻസ് മതിയെങ്കിൽ അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 16th നമ്പർ ഇട്ടിട്ടുണ്ട്. 16th സെറ്റിങ്സ് 3 ആക്കിയിട്ടേക്കാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഡിഫറൻസ് അറിയാം. ഇതേ സ്റ്റിച്ച് തന്നെയാണ് ഞാനിപ്പോ നമ്മുടെ സെക്കൻഡ് വീല് 3-ലേക്ക് ഇട്ടിട്ടെടുത്തിരിക്കുകയാണ്. ഇത് 5-ലിട്ടെടുത്തതും ഇത് 3-ലിട്ടെടുത്തതും. അപ്പൊ അതിന്റെ വിഡ്ത്ത് വേരിയേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഏതാണ് സ്റ്റിച്ച് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി മാറ്റി എടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ SS-ലെ 15th മുതൽ 27th വരെയുള്ള പാറ്റേൺസ് ട്രൈ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഈ മുകളിലത്തെ വീലിന്റെ ഡിസ്റ്റൻസും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അതായത് ഈ സെക്കൻഡ് വീൽ നമ്മൾ 5th-ലിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, 3rd-ലിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഈ ഒരു ലൈൻ നോക്കുവാണെങ്കിൽ, ഈ സിഗ്സാക്സ് ലൈൻ നോക്കുവാണെങ്കിൽ ഇത് 3-ലിട്ട് ചെയ്തതും ഈ കുറച്ച് വലിപ്പം കൂടിയത് 5-ലിട്ട് ചെയ്തതും, അതുപോലെ 5, 3, 1 ഇങ്ങനെ 3 ഓപ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഈ ഒരു സ്പെഷ്യൽ സ്റ്റിച്ചസിനെ എഫക്ട് ചെയ്യുന്ന വീൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതിയാവും. നമുക്ക് എങ്ങനെയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ മെഷീനിൽ മെയിനായിട്ട് കാണേണ്ടത് നമുക്ക് ഈ ഫൂട്ട്, ഇതിന് J ഫൂട്ട് എന്നാ പറയുന്നത്. ഇതാണ് നോർമൽ സ്റ്റിച്ചസിനൊക്കെ ഉപയോഗിക്കുന്ന ഫൂട്ട്. ഇതുപോലെ തന്നെ ഒരു കുറച്ചധികം ഫൂട്ടുകൾ നമുക്ക് വേറെ വന്നിട്ടുണ്ട്. ബട്ടൺ വെക്കുന്നതിന്, ഹെമ്മിങ് ചെയ്യുന്നതിന്, ഇങ്ങനെയൊക്കെ കുറച്ചധികം ഫൂട്ടുകൾ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അതൊക്കെയാണ് ഒന്ന് നോക്കാൻ പോകുന്നത്.
ഇപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞ എല്ലാ സ്റ്റിച്ചസും തന്നെ നമ്മുടെ ബോക്സിന്റെ പുറത്ത് വിത്ത് നെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ നോക്കുവാണെങ്കിൽ ആക്സസറീസ് ഇൻക്ലൂഡഡ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പാർട്സുകൾ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇങ്ങനെ കണ്ടിരുന്നു ഒരു പാക്കറ്റിലായിട്ട് കുറച്ചധികം ആക്സസറീസ്. നമ്മൾ ഇനി നോക്കാൻ പോകുന്ന ആക്സസറീസ് ആണ്. അപ്പൊ നമുക്ക് ഇതൊരു ഓർഡറിൽ നോക്കാം. ഇത് ബട്ടൺ ഹോൾ ഫൂട്ട്, ഷർട്ടിലൊക്കെ വെക്കുന്ന ബട്ടൺ ഹോള് തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫൂട്ട് ഉപയോഗിക്കുന്നത്. ഫൂട്ട് റീപ്ലേസ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം ഉടനെ തന്നെ. ഇതാണ് സിബ്ബർ ഫൂട്ട്. മെയിൻ ആയിട്ട് ഇൻവിസിബിൾ സിബ്ബർ ഒക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സിബ്ബർ ഫൂട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഡാണിങ് ഫൂട്ട്. ഇപ്പോൾ ജീൻസിലൊക്കെ ഹോളൊക്കെ ഉള്ള ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ സിഗ്സാക്ക് പോലെ ഒരു സ്റ്റിച്ച് കാണുന്നുണ്ടാവും. അതിനെയാണ് നമ്മൾ ഡാണിങ് എന്ന് പറയുന്നത്. ആ ഡാണിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് ആണ് ഇത്. ഇത് ബട്ടൺ സ്യൂയിങ് ഫൂട്ട്, ഷർട്ടിലെ ബട്ടൺ ഒക്കെ വെക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഈ ഫൂട്ടാണ്. ഫൂട്ട് കൺട്രോളർ ഓൾറെഡി നമുക്കറിയാം, നമ്മൾ അതുകൊണ്ട് തന്നെയാണ് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ബോബിനും നമുക്കറിയാം. അതുപോലെ നീഡിൽ സെറ്റ് വന്നിട്ടുണ്ട്. നീഡിൽ റീപ്ലേസ് ചെയ്യുന്നത് നമുക്ക് നോക്കാനുണ്ട്. ഓവൽ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. നമ്മുടെ വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചത് നമുക്ക് ഇതിന്റെ ഈ മെഷീന്റെ സ്ക്രൂസ് റിമൂവ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ഓവൽ സ്ക്രൂ ഡ്രൈവർ വന്നിട്ടുണ്ട്. പിന്നെ സിഗ്സാക് ഫൂട്ട് അല്ലെങ്കിൽ ജെ ഫൂട്ട് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ നോർമൽ സ്റ്റിച്ചസിലെല്ലാം ഉപയോഗിക്കുന്നത്. ഇത് എക്സ്ട്രാ സ്പൂൾ പിൻ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ത്രെഡ് ഇങ്ങനെ കോർത്ത് വെക്കില്ലേ, അതിനെയാണ് സ്പൂൾ പിൻ എന്ന് പറയുന്നത്. ഇത് ഒരെണ്ണം എക്സ്ട്രാ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ 2 നൂലിട്ടിട്ട് അറ്റ് എ ടൈം എംബ്രോയിഡറി സ്റ്റിച്ച് ഒക്കെ ചെയ്യുന്നതിന് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സ്ട്രാ സ്പൂൾ പിൻ വന്നിരിക്കുന്നത്. പിന്നെ ട്വിന്നീഡില്, ഈ ട്വിന്നീഡില് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബ്ലൈൻഡ് സ്റ്റിച്ച് ഫൂട്ട്, ഇത് നമ്മുടെ ഓവർലോക്ക് ചെയ്യില്ലേ, ഓവർലോക്ക് അല്ലെങ്കിൽ ഇന്റർലോക്ക് എന്നൊക്കെ പറയില്ലേ, അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലൈൻഡ് സ്റ്റിച്ച് ഫൂട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇൻസ്ട്രക്ഷൻ CD ആണ്. നമ്മൾ നോക്കുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫൂട്ടുകളാണ്. ഈ ഫൂട്ടാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ജെ ഫൂട്ട് എന്നാണ് ഇതിന് പറയാറ്. ഇത് നോർമൽ സ്റ്റിച്ചസിനെല്ലാം ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ കറക്റ്റ് പൊസിഷനിൽ വെക്കുക. നമ്മുടെ ഈ കാണുന്ന ലിവർ താഴേക്ക് ആക്കുക. അപ്പോൾ കറക്റ്റ് പൊസിഷനിലാണെങ്കിൽ അത് അതിലേക്ക് ഫിറ്റ് ആയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അത് ഫിറ്റ് ആയിട്ടുണ്ടാവില്ല. ഇപ്പൊ ഇത് കറക്റ്റ് അല്ല, കുറച്ച് പിന്നിലേക്കാണ്, കുറച്ചുകൂടി മുന്നിലേക്ക് വെക്കുക. ഇത് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ ഈ ഫൂട്ട് ഫിറ്റ് ആയി കഴിഞ്ഞു. ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ ഈ പിന്നിൽ ഇങ്ങനെ ഒരു കറുത്ത ബട്ടൺ ഉണ്ട്. ജസ്റ്റ് നമ്മുടെ ലിവർ ഒന്ന് ഉയർത്തി വെക്കുക. ഇതിന്റെ പിന്നിലായിട്ട് ഈ കാണുന്ന ഈ കറുത്ത ബട്ടണിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫൂട്ട് റിമൂവ് ആവും. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇത് തന്നെ സിബ്ബർ ഫൂട്ട്. ഇത് നമ്മൾ സിബ്ബർ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇതിന് 2 സൈഡ് ഉണ്ടാവും. നമ്മൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഉണ്ടാവും. നമ്മൾ ഏത് സൈഡിലാണോ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അനുസരിച്ചിട്ട് നമ്മൾ അത് ഫിറ്റ് ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഡെമോയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ഫിറ്റ് ചെയ്യുന്നത് മാത്രം. അത് ഫിറ്റ് ആയി കഴിഞ്ഞു. എല്ലാ ഫുഡുകളും നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഇൻ ബിറ്റ്വീൻ ഒരു കമ്പി ഉണ്ടാവും. ഈ കാണുന്ന ആ ഒരു കമ്പിയാണ് നമ്മുടെ ഈ ഒരു ലോക്കിനുള്ളിലേക്ക് പോകേണ്ടത്. അത് കറക്റ്റ് ആ ഒരു പൊസിഷനിൽ വെക്കണം. അത്ര മാത്രമേ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ നീഡിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതാണ്. ഇതാണ് സ്ക്രൂ ഡ്രൈവർ. ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്ക് ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കുക. അതിനുശേഷം ഇങ്ങനെ ഊരിയെടുക്കുക. ഈ നീഡിൽ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ഫ്ലാറ്റ് ആയിരിക്കും, ഫ്രണ്ടിൽ റൗണ്ടും ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഇൻസേർട്ട് ചെയ്യുന്ന പ്ലേസും ബാക്ക് സൈഡ് ഫ്ലാറ്റ് ആയിരിക്കും. അപ്പോൾ നേരെ ആ ഫ്ലാറ്റായ 2 ഏരിയാസും ഫേസ് ടു ഫേസ് വെക്കുക. അതിനുശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പോൾ ഞാൻ ഈ നീഡിൽ റിമൂവ് ചെയ്തെടുത്തു. ഇതേപോലെ തന്നെ നമുക്കൊരു ട്വിൻ നീഡിൽ വന്നിട്ടുണ്ട് ഇതില്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറ്റ് എ ടൈം 2 ഡിഫറെന്റ് കളർ ത്രെഡ് മേളിലിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത് മെയിനായിട്ട് ഡെക്കറേറ്റീവ് സ്റ്റിച്ചസ് ഒക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ 2 കളറിൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് നല്ല ഭംഗിയുള്ള സ്റ്റിച്ചസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ മറ്റേ സൂചി പോലെ തന്നെ ബാക്ക് സൈഡ് ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു എഡ്ജ് മാത്രമേ ഉള്ളൂ ഈ നീഡിലിന്. ഇതിന്റെ മിഡിൽ പോർഷനിൽ വന്നിട്ടാണ് ഇത് 2ആയിട്ട് സ്പ്ലിറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ സൂചി ഫിറ്റ് ചെയ്യുന്നത് പോലെ തന്നെ സെന്ററിലേക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. അതിനുശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ. ഇപ്പൊ ടിൻ നീഡിൽ വരുമ്പോഴേക്കും ഇൻസ്റ്റെഡ് ഓഫ് ഒരു ത്രെഡ് ഇടുന്നതിന് പകരം നമ്മൾ 2 ത്രെഡ് ഇട്ട് കൊടുക്കും. ഇപ്പൊ നമ്മൾ ട്വിൻ നീഡിൽ ഇട്ട് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ത്രെഡ് ഫീഡ് ചെയ്യുന്നത് നോക്കാം. ഇത് ത്രെഡ് ഇടുന്ന നല്ല സ്പിൻ പൂൾ ഉയർത്തുക. അതുപോലെ തന്നെ ഇത് ഒരു അഡീഷണൽ സ്പിൻ പൂൾ നമുക്ക് ആക്സസറീസിനോടൊപ്പം വന്നിരിക്കുന്നതാണ്. അത് ഈ ബോബിനുള്ള ആ ഒരു സ്റ്റാൻഡിന്മേൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ത്രെഡ് ഇവിടെ ഇടുക, അടുത്തത് ഇവിടെ ഇടുക. 2 നൂലിന്റെ എഡ്ജസ് ഒന്നിച്ച് പിടിക്കുക.
അതിനുശേഷം നമ്മൾ നോർമലി ത്രെഡ് ഫീഡ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിന്റെ അടിഭാഗത്തൂടി പുറത്തേക്ക് എടുക്കുക, നേരെ താഴേക്ക് വരിക, നമ്പർ നോക്കി കണ്ടിന്യൂ ചെയ്താൽ മതി. 2 നേരെ താഴേക്ക് പോവുക, 3 ഇവിടുന്ന് റൊട്ടേറ്റ് ചെയ്ത് മുകളിലേക്ക് വരിക, പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള ഈ ഒരു മെറ്റലിലേക്ക് കൊടുത്ത് തിരിച്ച് അതേപോലെ കൊണ്ടുവരിക. 5 താഴെയാണ് ഈ ഒരു നീഡിലിന് മുകളിലുള്ള ഈ ഭാഗം, അതിന്റെ ഉള്ളിലേക്ക് ഇടുക. ഇതിന് നമുക്ക് ത്രെഡ് ഫീഡർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മാനുവലായിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഇതിൽ ഒരു ത്രെഡ് റൈറ്റ് സൈഡിലും മറ്റൊന്ന് ലെഫ്റ്റ് സൈഡിലുമായിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 2 നീഡിലും നമ്മൾ നൂല് ഇട്ട് കഴിഞ്ഞു. ഇതിന് പിന്നിലേക്ക് എടുത്തിടുക. ഇതുപോലെ തന്നെ ബോബിൻ വെച്ച് കൊടുക്കുക. ഇതിലുള്ള ബോബിൻ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ സിംഗിൾ ലൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ. മുകളിൽ മാത്രമാണ് 2 ലൈൻ ഉണ്ടാകുന്നത്. ഈ 2 ലൈൻ ആയിരിക്കും നമുക്ക് ഡെക്കറേറ്റീവ് സ്റ്റിച്ചിന്റെ മുകളിൽ കാണിക്കുന്നത്. ഇപ്പൊ ത്രെഡിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂസ് ചെയ്യേണ്ടത് ഇതിലേത് സ്റ്റിച്ചാണ് നമുക്ക് വേണ്ടതെന്ന് ചൂസ് ചെയ്യാം. ഇതിലിപ്പോ ഏത് സ്റ്റിച്ച് ചൂസ് ചെയ്താലും അത് 2 ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഏതെങ്കിലും ഒരു ഡെക്കറേറ്റീവ് സ്റ്റിച്ച് തന്നെ എടുക്കാം. ഇപ്പോ ഞാൻ ഈ ഒരു സ്റ്റിച്ചാണ് എടുക്കാൻ പോകുന്നത്. 22 ആണ് എടുക്കാൻ പോകുന്നത്. 22 ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ട്വിൻ നീഡിലിട്ടിരിക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ മുകളിൽ സെക്കൻഡ് കാണുന്ന വീല് സെന്റർ പോർഷനിലായിരിക്കണം, അതായത് 3 തന്നെ ആയിരിക്കണം. ഇല്ലെങ്കിൽ നീഡില് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് സെന്ററിൽ തന്നെ ആയിരിക്കണം. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ആക്കി മാറ്റാൻ പാടില്ല. ഇനി നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ ഫാബ്രിക്കിന്റെ ഈ സൈഡിലേക്ക് വെച്ചു, ലിവർ താഴ്ത്തി. ഇപ്പോ ഈ ഒരു നോക്കുകയാണെങ്കിൽ 2 കളർ സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത്. നമ്മൾ 22 ആണ് പാറ്റേൺ ചൂസ് ചെയ്തത്. ഈ കാണുന്ന പാറ്റേൺ ആണ്. ഇത് നമ്മൾ സിംഗിൾ നീഡിൽ വെച്ച് തുന്നിയതാണ്. ഇപ്പോൾ നമ്മൾ ഡബിൾ ലൈൻ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഇതിൽ ഏത് കളർ വേണമെങ്കിലും മാറ്റി മാറ്റി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ മെഷീന്റെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. നമുക്ക് ഇതിങ്ങനെ പുറത്തേക്ക് പുള്ളി ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനുള്ളിൽ നമുക്ക് ആക്സസറീസ് ഒക്കെ വെച്ചിട്ട് ഒരു ഡ്രോയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തിരിച്ചടയ്ക്കാം. ഇനിയുള്ള ഫൂട്ടുകൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നും അതുപയോഗിച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും നമുക്ക് വിശദമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.